ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 9-ാം അധ്യായം 1 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കർത്താവ് തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും 3 പ്രാവശ്യം പ്രവചിക്കുന്നതിൽ ആദ്യത്തെ പ്രവചനമാണ് നമ്മൾ കാണുന്നത്. ഈ പ്രവചനത്തിൻ്റെ തുടർച്ചയായിട്ടും കർത്താവ് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നവർ പരിത്യാഗത്തിനും സഹനത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതം നയിക്കണമെന്നാണ് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആദ്യ ഭാഗത്ത് താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അതിനുശേഷം വരുന്ന ഉയിർപ്പിനെക്കുറിച്ചും കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഈ പ്രബോധനം കേട്ടപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ് ഈശോയെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി എന്ന് വചനം പറയുന്നു. പത്രോസിൻ്റെ ഈ തടസ്സപ്പെടുത്തലിനെ 2 രീതിയിൽ ബൈബിൾ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു കൂട്ടർ പറയുന്നു, ഈശോയ്ക്ക് അത്തരത്തിലുള്ള സഹനങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയുള്ള പത്രോസിൻ്റെ ആഗ്രഹപ്രകാരമാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പോൾ, മറ്റൊരു കൂട്ടർ പറയുന്നു, ഈശോ പീഡാസഹനവും കുരിശുമരണവും അനുഭവിച്ചെങ്കിൽ ഈശോയുടെ ശിഷ്യന്മാരും അത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അതിൽ നിന്നും ഒഴിവാകാനുള്ള പത്രോസിൻ്റെ ഒരു ശ്രമമാണ് അവിടെ നടക്കുന്നത് എന്ന് പറയുന്നു. പത്രോസിൻ്റെ മറ്റ് സ്വഭാവ പ്രത്യേകതകൾ കൂട്ടി വായിക്കുമ്പോൾ രണ്ടാമത് പറഞ്ഞതിനാണ് ഏറെ പ്രസക്തി എന്നാണ് പല ബൈബിൾ പണ്ഡിതന്മാരും പറയുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, കർത്താവ് വളരെ വ്യക്തമായിട്ട് പത്രോസിൻ്റെ ഈ മനോഭാവത്തെ വിമർശിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നു, സാത്താനെ, എൻ്റെ പിന്നിൽ പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. ഒരു നിമിഷത്തേക്കെങ്കിലും കർത്താവ് പത്രോസിനെ സാത്താനെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എപ്പോഴും ദൈവഹിതം നിറവേറ്റുന്നതിൽ കർത്താവ് ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്ന് തന്നെയാണ്. ഈശോ എപ്പോഴും നമുക്കറിയാം ദൈവിക പദ്ധതികൾക്ക് കാതുകൊടുത്ത് അത് തന്നിൽ നിറവേറ്റപ്പെടുവാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ സുവിശേഷം 4:34 സമരിയാക്കാരി സ്ത്രീയുമായുള്ള സംഭാഷണ മധ്യേ കർത്താവ് പറയുന്നത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണമെന്ന് ശിഷ്യന്മാരോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, പിതാവിൻ്റെ ഹിതം എപ്പോഴും നിവർത്തിതമാക്കുവാൻ കർത്താവ് ബദ്ധശ്രദ്ധനായിരുന്നു അവിടുത്തെ ജീവിതകാലം മുഴുവനും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഓരോ ശിഷ്യനും പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ ബദ്ധശ്രദ്ധനായിരിക്കണമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൂടാതെ പത്രോസിനോട് മാത്രമല്ല, മറ്റു ശിഷ്യഗണത്തോടും ജനക്കൂട്ടത്തോടും കർത്താവ് പറയുന്നു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്നേഹമുള്ളവരെ, ശിഷ്യത്വത്തിനുണ്ടായിരിക്കേണ്ട 2 മനോഭാവങ്ങളെയാണ് കർത്താവ് ഇവിടെ എടുത്തു പറയുന്നത്. ഒന്ന്, ആത്മപരിത്യാഗം. സ്വയം പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറാവുക. ഈ ലോകത്തിലുള്ള സർവമോഹങ്ങളും ലൗകികമായ എല്ലാ പ്രലോഭനങ്ങളും ലൗകികമായ എല്ലാ നേട്ടങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നവർക്ക് മാത്രമേ കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുകയും അതോടൊപ്പം ലോകത്തിൻ്റേതായി മാറുകയും ലോകം തരുന്ന നേട്ടങ്ങളിൽ സന്തുഷ്ടനാവുകയും ചെയ്യുന്നവർ, ലോകം തരുന്ന സമ്പത്തിൽ സന്തുഷ്ടനാവുകയും ചെയ്യുന്നവർ ഒരിക്കലും കർത്താവിൻ്റെ
ശിഷ്യത്വത്തിലേക്ക് വിളി സ്വീകരിച്ചവരല്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായി, കർത്താവിൻ്റെ ശിഷ്യനുണ്ടായിരിക്കേണ്ട സവിശേഷമായ ഗുണം, അവൻ കുരിശെടുക്കാൻ തയ്യാറാകണം. കുരിശെടുക്കുക എന്ന് പറയുന്നത് ഇവിടെ സഹനത്തിൻ്റെ അർത്ഥം തന്നെയാണ് കുരിശിനുള്ളത്. കർത്താവ് പീഡകൾ സഹിച്ചു, കുരിശുമരണത്തിലൂടെ ഉത്ഥാനത്തിലേക്ക് പ്രവേശിച്ചു എങ്കിൽ കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നവരെല്ലാവരും ഈ സഹനത്തിൽ പങ്കുകാരായി ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കണം എന്നു തന്നെയാണ് കർത്താവ് വിവക്ഷിക്കുന്നത്. അതുകൊണ്ട് സഹനം ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. അതില്ലാതെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയില്ല. സ്വർഗീയമായ ആനന്ദം അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ അതിനു മുമ്പ് പീഡാസഹനവും കുരിശുമരണവും ഉണ്ടാവണം. അത് സഹനത്തിൻ്റെ അടയാളം തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്തു ശിഷ്യൻ തീർച്ചയായും ഈ രണ്ട് വഴികളിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗത്ത് കർത്താവ് പറയുന്ന മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. 36-ാമത്തെ വചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം? ലോകം മുഴുവനും നേടിയാലും ഭൗതിക സമ്പത്തിനോടുള്ള നേട്ടങ്ങളോടുള്ള വിരക്തിയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. പരിത്യാഗത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തിനും സ്വന്തം ശാരീരികമായ സുഖങ്ങൾക്കും സ്വന്തം ഭൗതികമായ നേട്ടങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാത്തവനായിരിക്കണം കർത്താവിൻ്റെ ശിഷ്യൻ എന്ന് ഈ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായ ഈ തലമുറയിൽ എന്നെക്കുറിച്ചോ എൻ്റെ വചനത്തെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെപ്പറ്റി മനുഷ്യപുത്രനും പിതാവിൻ്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരോടുകൂടി വരുമ്പോൾ ലജ്ജിക്കുമെന്ന് പറയുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കാൻ തയ്യാറാകുന്നവർ സ്വർഗത്തിൽ മഹത്വപൂർണമായ ആ ഇരിപ്പിടത്തിൽ ദൈവത്തോട് ചേർന്നായിരിക്കുമെന്ന് കർത്താവ് ഉറപ്പ് നൽകുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം നമുക്ക് അതുകൊണ്ട് കർത്താവിൻ്റെ ആ ശിഷ്യത്വത്തിൽ പങ്കാളികളായിക്കൊണ്ട് അവിടുന്ന് നമുക്ക് നൽകിയ സഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും അനുഭവത്തിലൂടെ കർത്താവ് വാഗ്ദാനം ചെയ്യുന്ന ഉത്ഥാന മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങാം. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ സഹനങ്ങളെ നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിനും ദൈവിക മഹത്വത്തിനുമായി സമർപ്പിക്കാം. വേദനകളും നൊമ്പരങ്ങളും ക്ലേശങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളും നിരാശകളും പരാജയങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നുകൊണ്ടും നമ്മുടെ ജീവിതം തീരുകയില്ല എന്നും അത് വരാനിരിക്കുന്ന മഹത്വത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ വഴികളാണ് എന്നും കർത്താവിൻ്റെ കുരിശിൽ ഇവയെല്ലാം സമർപ്പിച്ച് അവിടെ ആശ്വാസം കണ്ടെത്തുവാനും ഈ നോമ്പുകാലം ഫലദായകമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കുരിശിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കുരിശിലൂടെ കർത്താവ് മഹത്വത്തിലേക്ക് പ്രവേശിച്ചതുപോലെ നമുക്കും നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകളെ സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി എല്ലാം വെടിഞ്ഞുകൊണ്ട് കർത്താവിന് സമർപ്പിച്ച് നമുക്കും മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ പരിശ്രമിക്കാം. അതിന് പീഡകളേറ്റ് മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയുടെ ആ മഹത്വപൂർണമായ ഉത്ഥാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ അവിടുത്തോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.